സനോജാണ് കോട്ടയത്ത് നിന്ന് നമ്മൾക്കൊപ്പം ചേരുന്നത്. മുമ്പ് പറഞ്ഞ ഭക്ഷ്യ വിഷബാധയുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ വാർത്താ സംഘം നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായ പുതിയ കാര്യങ്ങളുണ്ട്. അത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന് കുറെ കൂടി ബലം പകരുന്നതാണ് എന്നതുകൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി സനോജ് പറയട്ടെ. സനോജ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ശരത്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. വളരെ ഗൗരവമുള്ള ഒരു വാർത്തയാണ് രാവിലെ സനോജിൻ്റെതായി വന്നിട്ടുള്ളത്. അത് ഇപ്പോൾ ഒരു വലിയ അന്വേഷണം ഇക്കാര്യത്തിൽ നടന്നു വരികയല്ലേ. അപ്പോൾ ഈ അന്വേഷണത്തിൽ കൂടി അന്വേഷണ വിഷയമായി പരിഗണിക്കേണ്ട കാര്യങ്ങളാണോ ഇപ്പോൾ സനോജ് ബ്രേക്ക് ചെയ്തത്? എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്? തീർച്ചയായിട്ടും ശരത്, അതീവ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ വയ്ക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയപ്പെടുന്നത് കഴിഞ്ഞ ദിവസമാണ് കോട്ടയം സംക്രാന്തിയിലെ ഒരു ഹോട്ടലിൽ നിന്നും, അതായത് മലപ്പുറം കുഴിമന്തി എന്ന ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ രശ്മി എന്ന് പറയപ്പെടുന്ന ഒരു നേഴ്സിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ആ അന്ത്യം സംഭവിച്ച നേഴ്സ് ഭക്ഷണം കഴിച്ച അതേ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച കൂടുതൽ ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പരാതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചുവെങ്കിലും നമ്മൾ ഇന്ന് പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയപ്പെടുന്നത് അതേ ഹോട്ടലിൽ നിന്നും, അതായത് രശ്മി കഴിച്ച അതേ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച ഒരു കുടുംബത്തിലെ 6 പേർക്ക്, അതായത് ആർപ്പൂക്കര സ്വദേശി, കോട്ടയം മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിലെ ആർപ്പൂക്കര സ്വദേശികളായിട്ടുള്ള ഷാജി, അദ്ദേഹം CPM ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്, ഷാജിയും കുടുംബത്തിനും, ആ കുടുംബത്തിലെ 6 പേർക്ക്, ഷാജിയുടെ ഭാര്യ ചന്ദ്രിക, അദ്ദേഹത്തിന്റെ 4 കൊച്ചുമക്കൾ, ഈ ഷാജി ജോലിക്ക് പോയപ്പോൾ വീട്ടിലെ കുട്ടികൾ പറഞ്ഞു ഇന്ന് അൽഫാം വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറയുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജോലിക്ക് പോയി അദ്ദേഹം മടങ്ങി വരുമ്പോൾ ആ ഹോട്ടലിൽ നിന്നും അൽഫാമും വാങ്ങി മടങ്ങി വീട്ടിലേക്ക് വന്നു. വൈകുന്നേരം 7 മണിയോടുകൂടി ഇവർ കൊണ്ടുവന്ന പാഴ്സൽ ഭക്ഷണം കഴിക്കുന്നു. രാത്രി 1:10 മണിയോടുകൂടി വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ കുട്ടികൾക്ക് ആദ്യം ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് കുട്ടികളുമായി ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നു. പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം അവരെ മടക്കി വീട്ടിലേക്ക് വിടുന്നു. വീട്ടിൽ വരുമ്പോഴേക്കും അത് കഴിച്ച മുഴുവൻ ആൾക്കും, ഭാര്യ ചന്ദ്രികയും ഒപ്പം തന്നെ ഈ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷാജിയും കുടുംബവും തൊട്ടടുത്ത് കിംസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. കഴിഞ്ഞ 5 ദിവസമായി അവർ കിംസ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞതിനു ശേഷം ഇന്നലെയാണ് 4 പേർ ഡിസ്ചാർജ് ആയിട്ടുള്ളത്. 2 കുട്ടികൾ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. അങ്ങനെ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി എന്നാണ് ഷാജി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നമുക്ക് വളരെ സങ്കടകരമായി തോന്നും. കാരണം ആദ്യം കുട്ടികൾക്ക് ഛർദിയും ബോധക്ഷയവും ഉണ്ടാകുന്നു, പിന്നാലെ മറ്റൊരു കുട്ടിക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇതിനെ തുടർന്ന് കുട്ടിയുമായി ആശുപത്രിയിൽ പോകുന്നു. മടങ്ങി വരുമ്പോൾ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടും വിറയലുകളുമായി വീട്ടിൽ കിടക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെ ആ കുടുംബം കടന്നു പോകുന്നതിനിടയിലാണ് അടിയന്തരമായി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് അവർക്ക് പോകേണ്ടി വന്നത്. കഴിഞ്ഞ 5 ദിവസക്കാലം ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയത് എന്നും പുനർജന്മമാണ് എന്നാണ് ഷാജി ഇക്കാര്യത്തിൽ പറയുന്നത്. അതായത് ഒരു കുടുംബത്തിലെ 6 പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇതുപോലെ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഏറ്റവും ഗൗരവമായ വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഷാജി ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്ന, കോട്ടയം മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പരിധിയിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ ഫോണിൽ വിളിച്ചു പറഞ്ഞു തനിക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന്. സനോജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത ഈ വിവരങ്ങൾ ആ കുടുംബം തന്നെ പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം. സനോജിനോട് അവർ സംസാരിച്ച ആ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് പ്രേക്ഷകരെ നമ്മൾക്കൊന്ന് കാണിക്കാം. അപ്പം ഒരു സെറ്റേ മേടിച്ചോളൂ, എക്സ്ട്രാ ആയിട്ട് ഞങ്ങൾ കുറച്ച് പൊറോട്ട മേടിച്ചോളൂ. അത് ഞങ്ങൾ പിള്ളേരെല്ലാം കഴിച്ച് കുറച്ച് മിച്ചം വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിച്ച് ഭാര്യയും ഭർത്താവും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രാത്രി കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഇളയ കൊച്ചിന് ഈ പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരെ ആക്കി, അവരുടെ അച്ഛനും അമ്മയും ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അവരെ വിളിച്ച് വരുത്തി അവരെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് മറ്റുള്ളവരായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ഇവർക്ക് 2 പേർക്കും പ്രശ്നമായി. ഒരു 1:30-2 മണിയായി. ഈ 2 മണിയായപ്പോൾ ഈ മൂത്തവൻ ആകെപ്പാടെ പ്രശ്നമായിട്ട് അവശതയായി കിടക്കുക. ഉടനെ പെട്ടെന്ന് എന്നാ ഞാനന്നേരം ആ കാറല്ല ഇങ്ങോട്ട് പോകുന്നത്. ആ കാറ് ഞങ്ങളെ ഉടനെ അങ്ങോട്ട് പോയി അവരോട് നേരെ അങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞു ആശുപത്രിയിലോട്ട്, കിംസിലോട്ട്. അതായത് സനോജ, ഒരു കാര്യം ദാ സോമൻ എന്ന പ്രേക്ഷകൻ എഴുതുന്നതാണ്, ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉണർന്നാൽ പോരാ. നമ്മുടെ ആളുകളുടെ മനസ്സിൽ അങ്ങനൊരു ചിന്താഗതി ഉണ്ടായാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഈ കേസിലടക്കം
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എത്രമാത്രം ശക്തമായി പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു, സംസ്ഥാനത്തുടനീളം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ആളുകൾ പറയും ഇതെന്തെങ്കിലും വന്നാൽ കുറച്ച് ദിവസത്തേക്ക് ഇവരെയൊക്കെ കാണും, പിന്നെ ഒരു പരിശോധനയും ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നൽ ആളുകൾക്കുണ്ട്. അതിനെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യാൻ ആ വകുപ്പിന്, ആ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുണ്ട്? അതുപോലെ ഈ ഹോട്ടൽ എന്ന് പറഞ്ഞ് നമ്മൾ ആ പേര് പറയാതിരിക്കുന്നതും നല്ല കാര്യമല്ല. ആ ഹോട്ടൽ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇനിയും അബദ്ധം പറ്റരുത്. ഏതാണ് ആ ഹോട്ടൽ എന്നതുകൂടി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതും ശീലിക്കുന്നതും ആവും നമ്മളെയൊക്കെ സംബന്ധിച്ച് നല്ലതെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ശരത്ത്, മലപ്പുറം കുഴിമന്തി എന്ന ഒരു സ്ഥാപനമാണിത്. ആ സ്ഥാപനത്തിന്റെ പേര് നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ നമ്മൾ ഈ ഇദ്ദേഹം കൃത്യമായി പോലീസിൽ വിവരം അറിയിച്ചുവെങ്കിൽ പോലീസ് പറഞ്ഞു തങ്ങളുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല, പരിഗണനയിൽ വരുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് പോലീസ് ഒഴിവായി. അദ്ദേഹം അപ്പോൾ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ വിവരം അറിയിച്ചു, രേഖാമൂലം പിറ്റേ ദിവസം പരാതി എഴുതി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഉടൻ തന്നെ ആക്ഷൻ എടുക്കുകയും സംഭവ സ്ഥലത്ത് വരികയും ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അന്വേഷിക്കുകയും ചെയ്തു എന്ന് ഷാജി പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയപ്പെടുന്നത് കോട്ടയം നഗരസഭയ്ക്ക് ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ മലപ്പുറം കുഴിമന്തി എന്ന ഹോട്ടലിനെതിരെ 2 മാസം മുൻപ് സമാനമായ രീതിയിൽ പരാതി ഉയർന്നു. അന്ന് മരണങ്ങളോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ഈ ഹോട്ടലിനെതിരെ പരാതി ഉയർന്നിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുമ്പും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, ആളുകൾ ആശുപത്രിയിൽ പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഉണ്ടായത്. അന്ന് ഈ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ ഇത്തരമൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കോട്ടയം നഗരസഭ ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി. ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ പരാതികൾ ഉയർന്നിട്ടും ഈ കോട്ടയം നഗരസഭ അവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രതിഷേധങ്ങൾ ഉണ്ടായി. BJP DYFI പോലെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സമയബന്ധിതമായി ഇത്തരത്തിൽ വിഷം വിളമ്പുന്ന ഹോട്ടലുകൾക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ചാൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത് കൃത്യമായി ചെയ്യുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ, ഡിപ്പാർട്ട്മെന്റുകൾ തയ്യാറാവുന്നില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ഷാജിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാജി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, താൻ അന്നേരം തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കുകയോ പോലീസ് ഇടപെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ ആ ഹോട്ടൽ അടപ്പിക്കുകയായിരുന്നെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇത്തരം അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ ഗൗരവമായ ഒരു പ്രശ്നം ഷാജി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. അത് വളരെ ഗൗരവമായ പ്രശ്നം തന്നെയാണ് ശരത്. സനോജ്, വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് രാവിലെ പ്രേക്ഷകരുമായി ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ പങ്കുവച്ചത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവരങ്ങളെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും പോലീസും വളരെ ഗൗരവത്തോടുകൂടി കാണണം. ഇത് കൂടുതൽ പരാതികളായി കണ്ടുകൊണ്ട് തന്നെ അന്വേഷണം ശക്തമാക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഹോട്ടലുകൾ വലിയ തോതിൽ കൂടുന്നുണ്ട്. പല തരത്തിലുള്ള പല നിലകളിലുള്ള ഹോട്ടലുകൾ ഉയരുന്നുണ്ട്. വഴിയോര കച്ചവടങ്ങളുണ്ട്. ഇതെല്ലാം സുഗമമായി നടക്കുമ്പോൾ തന്നെ ആ ഭക്ഷണം വാങ്ങിക്കഴിക്കുന്ന ഓരോ പൗരൻ്റെയും മൗലിക അവകാശം എന്ന നിലയിൽ സുരക്ഷിതമായ ഭക്ഷണം, രുചി മാത്രമല്ല സുരക്ഷിതമായ ഭക്ഷണം, ജീവന് അപായമില്ലാത്ത ഭക്ഷണം, ആരോഗ്യം നശിപ്പിക്കാത്ത ഭക്ഷണം, ഇതാണ് നൽകുന്നത് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്കൊരു സംവിധാനം നാട്ടിലുണ്ടാവണം. അങ്ങനെ ഉണ്ട് എന്ന് ഈ കച്ചവടക്കാർക്ക് നല്ല ബോധ്യവും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ലോകത്ത് മാതൃകാപരമായി നടക്കുന്ന ആ സംവിധാനം നമ്മുടെ നാട്ടിൽ കൂടുതലായി ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ആളുകൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ശക്തമായി പറയുന്ന ഹോട്ടലുകളിലെ വാട്ടർ ടാങ്കുകൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കണം. വളരെ ശരിയായ ഒരു കാര്യമാണ്, നമ്മൾ പലപ്പോഴും വിട്ടുകളയുന്നതാണ്, ഈ പരിശോധനകളിൽ ഒന്നും പെടാത്തതാണ്. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് പല പരിമിതികളുണ്ടാകാം. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഉദ്യോഗസ്ഥരുടെ അഭാവം, മികച്ച ടീമിൻ്റെ കുറവ്. അപ്പോൾ ആധുനികമായ പരിശോധനാ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം അപകടം ഉണ്ടാകുമ്പോൾ മാത്രം നടത്തുന്ന പരിശോധന ശരിയല്ല എന്ന് സോമനും ദേവരാജനെയും പോലെയുള്ള ആളുകളൊക്കെ ശക്തമായി പറയുന്നുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികൾ കണക്കാക്കേണ്ടതാണ്. ദേവരാജനാണ് ഈ ഹോട്ടലുകളിലെ വാട്ടർ ടാങ്കുകൾ കൂടി പരിശോധിക്കണം എന്ന് പറയുന്നത്. ഭക്ഷ്യമാലിന്യങ്ങൾ, പരുന്ത് തുടങ്ങിയ പക്ഷികളൊക്കെ ഈ വാട്ടർ ടാങ്കുകളിൽ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഉദ്യോഗസ്ഥർ വന്ന് ഹോട്ടലിലെ ഫ്രിഡ്ജിൻ്റെ മുകളിലെ പൊടി തൂത്ത് കാണിച്ച് കാശും വാങ്ങിപ്പോകുന്നത് എന്ന് സോമൻ എന്ന പ്രേക്ഷകൻ പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു സാഹചര്യം. അപ്പോൾ ഇത് രാവിലെ തന്നെ ഏറ്റവും ഗൗരവമായി പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയാണ്, കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മുടെ സംവിധാനം കുറേ കൂടി മെച്ചപ്പെടുന്നതിന് കൂടി വേണ്ടിയാണ്. അപ്പോൾ ഈ വാർത്ത അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ, അതിൻ്റെ ഗൗരവത്തിൽ ഗുഡ് മോർണിംഗ് കേരളം മുന്നോട്ട് വെക്കുന്ന ഈ വാർത്ത, സനോജ് റിപ്പോർട്ട് ചെയ്ത ഈ വാർത്ത, കൈരളി ന്യൂസിൻ്റെ വാർത്ത ശ്രദ്ധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് കലോത്സവ വാർത്തകളിലേക്ക്, കാഴ്ചകളിലേക്ക്, പ്രത്യേക റിപ്പോർട്ടുകളിലേക്ക് ഒക്കെ പോകാം.